ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ കേന്ദ്രഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. പൗലോസ് തന്റെ വാദഗതികൾക്കുള്ള തെളിവുകൾ നിരത്തിവെക്കുന്നു. 2:15 മുതൽ 21 വരെ ഈ വാദഗതിയെ സംഗ്രഹിച്ചിരുന്നു. കൂടുതൽ വ്യക്തതകൾ പകർന്നുകൊണ്ട് ഇന്ന് ഗലാത്യർ 3 ആരംഭിക്കുകയും ചെയ്യുന്നു. 3 തരം വാദങ്ങളാണ് ശ്ലീഹ ഈ ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നത്. 1 തന്റെ തന്നെ അനുഭവങ്ങൾ, 2 വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പ്രബോധനം, 3 അനുദിന ജീവിതത്തിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ. തങ്ങൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരായി, ദൈവത്താൽ അനുഗ്രഹീതരായി, ദൈവസന്തതികളുടെ പരമ്പരയിൽ പൂർണ്ണതയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു, യഹൂദ നിയമാനുഷ്ഠാനം കൂടാതെ തന്നെ എന്ന വലിയ സത്യം ഗലാത്യരെ ബോധിപ്പിക്കണമെന്നതാണ് ശ്ലീഹായുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ രക്ഷ പ്രാപിക്കാൻ ഒരിക്കൽ പിന്നിട്ടുവന്ന ആ യഹൂദ നിയമങ്ങളെ അനുസരിക്കണമെന്ന് വന്നാൽ അത് വിശ്വാസ വഴിയെ പിന്നോട്ടടിക്കുന്നത് പോലെയാണെന്ന് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 16:14 പൗലോസ് പറഞ്ഞവ സ്വീകരിക്കാൻ ദൈവം ലിദിയായുടെ ഹൃദയം തുറന്നു എന്ന വാക്യത്തിൽ നിന്ന് ഊർജം കണ്ടെത്തിക്കൊണ്ട് അപ്രകാരം നമ്മുടെയും ഹൃദയങ്ങൾ ദൈവപുത്രന്റെ സ്വരത്തിനായി തുറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് ഇന്നത്തെ വചനഭാഗങ്ങളെ നാം ധ്യാനിക്കുന്നത്. അല്ലയോ മൂഢരായ ഗലാത്യരെ, അങ്ങനെയാണ് പൗലോസ് അവരെ അഭിസംബോധന ചെയ്യുന്നത്. കാര്യങ്ങൾ വ്യക്തമായി കണ്ട് അനുഭവിച്ചിട്ടും ഗ്രഹിക്കാതെയും സ്വീകരിക്കാതെയും പോകുന്ന ഗലാത്യരുടെ ആത്മീയ അന്ധതയെ പൗലോസ് ബുദ്ധിമാന്ദ്യം എന്ന ഈ പ്രയോഗം കൊണ്ടാണ് കുറിക്കുന്നത്. സുവിശേഷം ഓരോരുത്തരുടെയും ആ സമൂഹത്തിന്റെ ആകെയും ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എല്ലാം തന്നെ അവർക്ക് നല്ല അനുഭവമുള്ളതാണല്ലോ. അവർ ക്രൂശിതനെ കുറിച്ചുള്ള വചനം കേട്ടു, വിശ്വസിച്ചു, ദൈവാത്മാവിനെ സ്വീകരിച്ചു, വൻ കാര്യങ്ങൾ അനുഭവിച്ചു, ഇന്നും തങ്ങളുടെ ഇടയിൽ നിറവേറുന്ന അത്ഭുതങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ആരൊക്കെയോ പടച്ചുവിട്ട കപട സുവിശേഷത്തിന്റെ ബഹളത്തിൽ തങ്ങളുടെ തീർത്ഥ വഴികളിൽ നിന്ന് മാറി നടക്കാൻ അവർ ഒരുങ്ങുന്നു. ആത്മാവിൽ തുടങ്ങിയത് ശരീരത്തിൽ നശിപ്പിക്കാൻ മാത്രം വിഡ്ഢികളാണോ നിങ്ങൾ? ശ്ലീഹ അവരോട് ചോദിക്കുകയാണ്. ഫിലിപ്പിയർ 1:6 ഇതേ ധ്വനി തന്നെയാണ്. ഈ ഒരു ക്ലേശത്തിലും സംശയാധിക്യത്തിലും എങ്ങനെ സത്യസുവിശേഷത്തെ മുറുകെ പിടിക്കണമെന്ന് 1 പത്രോസ് 5:9 പഠിപ്പിക്കുന്നുണ്ട്. പരിപൂർണതയിലേക്കുള്ള സുനിശ്ചിതമായ വഴി പൗലോസ് അവരോട് പ്രസംഗിച്ചു കഴിഞ്ഞ സുവിശേഷത്തിലുണ്ട്. അതിന് പകരം വയ്ക്കാൻ വേറൊരു സുവിശേഷവുമില്ല. എന്തേ നിങ്ങൾ മൂഢരായത്? ആരെങ്കിലും നിങ്ങളെ കണ്ണുവെച്ചോ എന്നാണ് അക്ഷരാർത്ഥത്തിൽ ശ്ലീഹ ചോദിക്കുന്നത്. തിന്മയുടെ സ്വാധീനത്തെ കുറിക്കുന്ന ദൃഷ്ടിദോഷത്തിന്റെ ഒരു രീതി. എന്നാൽ തങ്ങളുടെ കണ്ണുകൾ യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നവർക്ക് യാതൊരുവിധ ഇളക്കവും തട്ടുകയില്ല. നിങ്ങളുടെ കൺമുൻപിൽ കട്ട് ഓഫ് താൽമു അവതരിപ്പിക്കപ്പെട്ട ക്രൂശിതനായ കർത്താവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ എന്ന് ശ്ലീഹ അവരോട് ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കണ്ണുകളെ ദൈവത്തിൽ ഉറപ്പിച്ചവന്റെ മേൽ യാതൊരു തിന്മയുടെ കരിങ്കണ്ണും പതിക്കില്ല. ദൈവത്തിൽ കണ്ണ് പതിപ്പിക്കുന്നതിനെ നാം ഇന്നലെ ധ്യാനിച്ചതല്ലേയുള്ളൂ. നമ്മിൽ വിശ്വാസം ജനിപ്പിച്ചത് ദൈവാത്മാവാണ്. അതും നാം ദൈവവചനം ശ്രവിച്ച മാത്രയിൽ. ശ്രവിക്കുക എന്നാൽ അനുസരിക്കുക എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വിവക്ഷ. വിശ്വാസത്താൽ സ്വീകരിക്കുക, ഫെയ്ത്ത്ഫുൾ റിസെപ്റ്റിവിറ്റി, ദൈവത്തോടുള്ള തുറവി. വിശ്വസ്തനായ ദൈവത്തോട് നമ്മൾ തിരിച്ചു കാണിക്കുന്ന വിശ്വസ്തതയാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് പിസ്തിസ് ക്രിസ്തു എന്ന ശ്ലീഹ ഇവിടെ ഉപയോഗിച്ചൊരു വാക്ക് രണ്ടർത്ഥത്തിലും നമുക്ക് കാണാനാകുന്നത്. ക്രിസ്തുവിന്റെ വിശ്വസ്തതയും ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസവും എന്ന രണ്ടർത്ഥങ്ങളിൽ. അവ ഒരേ നാണയത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. അത് ദൈവം അബ്രഹാമിനോടും ദാവീദിനോടുമൊക്കെ ചെയ്ത ഉടമ്പടിയുടെ മുഖമുദ്രയുമാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയും മനുഷ്യന്റെ വിശ്വാസവും എന്ന് സഖറിയ ഗീതിയിൽ നാം അത് കാണും. അതിലേക്ക് വരും മുൻപ് ശ്ലീഹ വിവരിക്കുന്ന മഹത്തായ ഒരു സുന്ദരമായ സത്യം കൂടി നാം അറിയേണ്ടതുണ്ട്. ദൈവാത്മാവ് നമ്മിൽ വൻ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, ഈ നിമിഷം വരെ അത് മഹനീയ പ്രവൃത്തികളായി നമ്മിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഗലാത്യർ 3:2, 3:5 ചേർത്ത് വായിക്കുമ്പോൾ ഈ സൂചന കടന്നു വരുന്നുണ്ട്. തന്റെ ആത്മാവിനെ നമുക്ക് നൽകുന്ന അനന്തമായ കാലാതീതമായ ഒരു ദാനശീലമുണ്ട് ദൈവത്തിന്. ടൈംലെസ് ആക്ഷൻ ഓഫ് ദ ഗിഫ്റ്റ് ഓഫ് ഹോളി സ്പിരിറ്റ്. നമ്മെ ദൈവമക്കളാക്കി മാറ്റാനും ആ ബന്ധത്തിൽ അനുനിമിഷം നമ്മെ നിലനിർത്താനും ദൈവം തന്റെ ആത്മാവിനെ നമ്മിൽ ചുരിഞ്ഞിരിക്കുന്നു. മാനസാന്തരം പോലെ തന്നെ പ്രധാനമാണ് അതുകൊണ്ട് ക്രിസ്തീയമായ തുടർ ജീവിതവും. ക്രിസ്തീയത ജ്ഞാനസ്നാന തൊട്ടിയിൽ നിറപൂർത്തി വരുന്ന ഒരു ഒറ്റത്തവണ സംഭവമല്ല. അവൻ എൻ ഹൂമിൻ ഓരോരുത്തരിലും എല്ലാവരിലും തന്റെ വിസ്മയാവഹമായ ആത്മശക്തി ചുരിഞ്ഞിരിക്കുന്നു. ഇന്ന് സുവിശേഷവും ഇതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ ഉത്തരമരുളും. കാരണം കാരുണ്യശീലവും നമ്മെ പ്രതിയുള്ള നിതാന്ത ശ്രദ്ധയും ഉദാരതയും ദൈവത്തിന്റെ മഹനീയ ഭാവങ്ങളാണ്. ആ ഒരു കാര്യത്തിന് ഇടവേളകളില്ല. ടൈംലെസ് ആക്ഷൻ. രാത്രിയിൽ ഒരുവൻ തന്റെ കൂട്ടുകാരന്റെ വാതിലിൽ വന്ന് മുട്ടുന്നു.
യാത്ര കഴിഞ്ഞ് അവൻ വരുന്ന വഴിയാണ്. മരുപ്രദേശങ്ങളിൽ സൂര്യനിൽ നിന്ന് രക്ഷ നേടാൻ രാത്രി യാത്രകൾ പതിവായിരുന്നു. എങ്കിലും പാലസ്തീന, ലെബനോൺ തുടങ്ങിയ ഇത്തിരി ഉയർന്ന പ്രദേശങ്ങളിൽ ചൂടിന് അല്പം ശമനമുള്ളതിനാൽ രാവിലെ സഞ്ചരിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരുവൻ രാത്രി തന്നെ വന്ന് കതകുമുട്ടി ആതിഥ്യം തേടുന്നത്. ഒറ്റമുറിയും വാതിലുമുള്ള ആ വീടുകളിൽ രാത്രി ഓടാമ്പലുകൾ മാറ്റി വാതിൽ തുറന്നാൽ ആ വീട് മുഴുവനും ഉണരേണ്ടി വരും. അവന് വിശക്കുന്നുണ്ടാവും. ഏതെങ്കിലും റൊട്ടി കഷ്ണം കൊടുത്താൽ അപമര്യാദയായി മാറും. അതിനാൽ ആ രാത്രി തന്നെ അപ്പം ചുട്ടത് കിട്ടാൻ സാധ്യതയുള്ള മറ്റൊരു വീട് തിരക്കി ആതിഥേയൻ പോകണം. ആ ഒരു പോക്കിൽ ആ ഗ്രാമം മുഴുവൻ ഉണരാൻ സാധ്യതയുണ്ട്. അവരുടെ എല്ലാം രാവുകൾ അങ്ങനെ പകലാകുന്നു. രാവിൽ ഉഴലുന്ന ഒരുവിനോടുള്ള സാമൂഹിക കടമ നിറവേറ്റാൻ അവരുടെ ആ രാവ് മുഴുവൻ പകലായി മാറി. അവനെ സ്വീകരിക്കാതിരുന്നാൽ അത് വലിയ അപമര്യാദയാകും, ആ ഗൃഹനാഥന് മാനഹാനിയും. ഈശോ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള ആചാരമര്യാദയും വ്യവസ്ഥകളും നിങ്ങൾക്കുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ മനസ്സിലാ മനസ്സോടെയെങ്കിലും അവൻ്റെ അപേക്ഷയുടെ സ്വരം കേട്ട് അവന് ഉണ്ണാനും ഉറങ്ങാനും ഒരുക്കിയത്? അങ്ങനെയെങ്കിൽ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത, എന്നാൽ അത്യധികം കരുണാസമ്പന്നനായ ദൈവം തൻ്റെ സ്നേഹവും ഔദാര്യവും തടഞ്ഞു വയ്ക്കുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അല്ലേ, അല്ല. സ്നേഹിക്കുക, കാരുണ്യം കാണിക്കുക എന്നത് ദൈവപ്രകൃതമാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആദിത്യ മര്യാദ ചെയ്യുക എന്നത് നിങ്ങളുടെ സാമൂഹിക പ്രകൃതമാകുന്നത് പോലെ തന്നെ അല്ല, അതിലുമേറെയേറെ. അതിനാൽ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും തൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ അത്യധികമായി ദൈവം നൽകുന്നു. ഈ ആത്മവർഷത്തെയാണ് ശ്ലീഹ ഇന്ന് ഗലാത്തിയർക്ക് വിശദമാക്കി കൊടുക്കുന്നത്. അത് ഭയത്തിൻ്റെ ആത്മാവല്ല, 2 തിമോത്തി 1:7. അടിമത്തത്തിൻ്റേതുമല്ല, പുത്രസ്വീകാര്യത്തിൻ്റേതാണ്, 8:15. നമ്മെ പുത്രരാക്കുന്ന ദൈവകൃപയെ നാം ഗലാത്തിയരിൽ കണ്ടുവരുന്നതിനോടൊപ്പം ഇന്ന് പുരോഹിതനായ സഖറിയായുടെ സ്തോത്രഗീതത്തിലും കേൾക്കുന്നു. നീതിയിലും വിശുദ്ധിയിലും നിർഭയം ശുശ്രൂഷ ചെയ്യാനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. തൻ്റെ പരിശുദ്ധന്മാരായ പൂർവ്വപിതാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും അരുൾ ചെയ്ത ഉടമ്പടി ദൈവം മറന്നില്ല. അവൻ നമ്മെ സന്ദർശിക്കാൻ വന്നു. വൈദ്യൻ രോഗിയെ സന്ദർശിക്കുന്നത് പോലെ, പ്രിയൻ പ്രിയ തോഴരെ സന്ദർശിക്കുന്നത് പോലെ. ഉന്നതത്തിൽ നിന്ന് ഉഷസ് നമ്മെ സന്ദർശിച്ചു. നമ്മുടെ ഇരുൾ യാത്രകളെ കുറ്റം വിധിക്കാതെ, മനം മടുക്കാതെ, മുറുമുറുക്കാതെ അവൻ എഴുന്നേറ്റ് തൻ്റെ ഇരവുകളെ നമുക്ക് വേണ്ടി പകലുകളാക്കുന്നു. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ അവൻ ഉറങ്ങാറില്ലല്ലോ. സങ്കീർത്തനം 121:4. ഉറങ്ങാറില്ലെന്ന് മാത്രമല്ല, കണ്ണിമ പോലും ചിമ്മില്ല. ദ ഇറ്റേണൽ സ്ലീപ്ലെസ്. ഉന്നതത്തിൽ നിന്ന് ആ ഉഷസ് ഞങ്ങളെ സന്ദർശിച്ചത് കർത്താവിൻ്റെ സ്നേഹകാരുണ്യത്താലത്രേ.